കൂർക്കം വലി രോഗിയുടെ മാത്രമല്ല കൂടെ ഉറങ്ങുന്നവരുടെയും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഉറക്കത്തിൽ ശ്വാസോച്ഛ്വാസത്തിന് തടസ്സമുണ്ടാകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് കൂർക്കം വലി. അതായത് ബ്രെയിനിനും ഹൃദയത്തിനും ഒക്കെ ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കുന്നില്ല. കൂർക്കം വലിയും അതോടൊപ്പമുള്ള ശ്വാസതടസ്സവും നെഞ്ചിടിപ്പിൻ്റെ താളം തെറ്റൽ, സ്ട്രോക്ക്, ഹൃദ്രോഗം, ഫാറ്റി ലിവർ, പ്രമേഹം, ഓർമ്മക്കുറവ്, ഇറിറ്റബിലിറ്റി, ക്ഷീണം, ഡിപ്രഷൻ തുടങ്ങി പലവിധ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾക്ക് കാരണമാകാം എന്നാണ് പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. കൂർക്കം വലിക്കാരിൽ ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതിനാൽ അൽഷിമേഴ്സ് ഡിസീസ് അഥവാ മറവി രോഗമുണ്ടാകാനും സാധ്യത കൂടുന്നു. ശരിയായ ഉറക്കം കിട്ടാത്തതിനാൽ ഡ്രൈവിങ്ങിനിടയിലും ജോലിക്കിടയിലും അറിയാതെ ഉറങ്ങിപ്പോകുന്നത് മൂലമുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ CPAP മെഷീൻ കഴിപ്പിച്ച് ഉറങ്ങേണ്ടി വരുന്നു. ശ്വാസതടസ്സം മൂലം ഉറക്കത്തിൽ മരണപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. CPAP കൊണ്ടും പറ്റാതെ പലവിധ ശസ്ത്രക്രിയാ രീതികളും ശ്രമിച്ചിട്ടും ഉറക്കം മെച്ചപ്പെടുത്താൻ കഴിയാത്തവരുടെ എണ്ണം കൂടുന്നു. എന്താണ് ഇതിന് കാരണം? കൂർക്കം വലി മാറ്റാൻ എന്ത് ചെയ്യണം? കൂർക്കം വലി മൂലമുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? ശ്വാസത്തിന് സൗണ്ട് ഉണ്ടാകുന്നതാണല്ലോ, ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസത്തിന് തടസ്സം അല്ലെങ്കിൽ സൗണ്ട് ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ കൂർക്കം വലി എന്ന് പറയുന്നത്. അപ്പം ചെറിയ തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ആ കൂർക്കം വലി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ വലിയ തടസ്സം ഉണ്ടെങ്കിൽ കൂർക്കം വലിയുടെ ഇടയിൽ നമ്മുടെ ബ്രീത്തിങ് അങ്ങ് നിന്നു പോകും. അത് കുറച്ച് നേരം നിന്നിട്ട് പിന്നെ നമ്മളുടെ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയൊക്കെ അളവ് കൂടി അല്ലെങ്കിൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു കഴിയുമ്പം വീണ്ടും നമ്മളുടെ ബ്രെയിനിൽ നിന്നുള്ള ഒരു സ്റ്റിമുലസ് വന്ന് നമ്മളത് വീണ്ടും തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. ഇപ്പം ചെറിയൊരു ഉറക്കം കണ്ടിന്യൂസ് ആയിട്ടുള്ളതേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അത് ഹെൽത്തിനെ അത്രയധികം ബാധിക്കുന്നില്ല. കാരണം അവിടെ ആ ഫ്ലോ ഓഫ് എയർ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കൂർക്കം വലിയിൽ നിന്ന് കുറച്ചും കൂടെ കൂടുതലുള്ള ഒരു സ്റ്റേജിലേക്ക് മാറുമ്പോഴാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. അതാണ് ശരിക്കും ഡേഞ്ചറസ് ആയിട്ട് വരുന്നത്. അത് തന്നെ ഒബ്സ്ട്രക്റ്റീവ് മാത്രമല്ല, രണ്ട് CS OSA എന്ന് പറയുന്നതാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. അത് നമ്മുടെ തൊണ്ട അടയുന്നത് കൊണ്ട്, തൊണ്ടയിൽ ഈ ശ്വാസനാളം അടയുന്നത് കൊണ്ട് വരുന്ന. പിന്നെ ഉണ്ട് CSA എന്ന് പറയുന്നത്, അത് സെൻട്രൽ സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. അതിലെന്താണെന്ന് ചോദിച്ചാൽ നെർവ്സിൻ്റെ ഡാമേജ് കൊണ്ട് വരുന്നതാണ്. ആ നെർവ്സ് അവിടുത്തെ ആ സെൻട്രൽ സിസ്റ്റത്തിൽ വരുന്ന അപാകതകൾ കൊണ്ട്, അതായത് നമ്മുടെ കൺട്രോളുണ്ട്, നമ്മുടെ ബ്രെയിൻ സ്റ്റെമ്മിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാം കൺട്രോൾ വരുന്നത്, അവിടെ വരുന്ന അപാകത കൊണ്ട് വരുന്നതാണ്. അത് പലപ്പോഴും ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സിൻ്റെ ഭാഗമായിട്ട് വരാം. ബ്രെയിൻ ഡിസോർഡേഴ്സ്, ഈ പാർക്കിൻസൺസ് ഡിസീസ്, അൽഷിമേഴ്സ് ഡിസീസ്, ഡെമെൻഷ്യ, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരാം ഈ സെൻട്രൽ സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്, നെർവ്സിനെ അഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഓട്ടോണോമിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. പ്രത്യേകിച്ച് ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ന്യൂറോപ്പതി വരുമല്ലോ. അപ്പോൾ അതിൽ തന്നെ ഓട്ടോണോമിക് ന്യൂറോപ്പതിയുടെ ഒരു ഭാഗമായിട്ടും ഈ സെൻട്രൽ സ്ലീപ്പ് അപ്നിയ വരാം. അത് പലരിലും അത് രണ്ടും കൂടെ ഉണ്ടാകും. അത് മിക്സഡ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. അത് OSAയും ഒബ്സ്ട്രക്റ്റീവും ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മൾ ഈ ഡയബറ്റിക്കും ഒക്കെ ഉള്ളവർ മിക്കവാറും ഓവർ വെയ്റ്റും ഉണ്ടാകും, ഡയബറ്റിക്കും ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേക്കും ആദ്യമൊക്കെ ഒബ്സ്ട്രക്റ്റീവ് മാത്രമായിരിക്കും, പിന്നെ അതിൻ്റെ കൂടെ ന്യൂറോപ്പതിയും കൂടെ വരുമ്പോഴേക്കും അത് മിക്സഡ് സെൻട്രൽ സ്ലീപ്പ് അപ്നിയയും കൂടെ വരും, മിക്സഡ് സ്ലീപ്പ് അപ്നിയയായി മാറും. നെക്സ്റ്റ് നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ സൗണ്ട് ഉണ്ടാവുക, എന്തുകൊണ്ടാണല്ലേ ശ്വാസം നിന്ന് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. നമ്മളുടെ നോസിൻ്റെയും തൊണ്ടയുടെയും ഒക്കെ എങ്ങനെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അറിയണം. നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ എങ്ങനെയാണ്, ആദ്യം നമ്മുടെ ഈ നേസൽ ദ്വാരം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു നേസോ ഫാരിങ്സ് എന്ന് പറയും. അവിടെ വളരെ കുറച്ചൊരു വലിയൊരു അറ പോലെയുള്ളോടമാണ്, അങ്ങോട്ടാണ് ചെല്ലുന്നത്. ചെറിയ നാളത്തിൽ കൂടി ചെന്നൊരു ബിഗർ സ്പേസിലേക്കാണ് ശ്വാസം ചെല്ലുന്നത്. അതിന് നേസോ ഫാരിങ്സ് എന്ന് പറയും. പിന്നെ നമ്മളുടെ വായുടെ പുറത്ത്, നാക്കിൻ്റെയൊക്കെ പുറകിലായിട്ടുള്ള ഭാഗത്തിന് ഓറോ ഫാരിങ്സ് എന്ന് പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലാരിഞ്ചോ ഫാരിങ്സ് ഉണ്ട്, അതായത് നമ്മുടെ തൊണ്ടയുടെ പുറകിലുള്ള ഫാരിങ്സ്. അതായത് തൊണ്ട എന്ന് പറയുന്നത് അതിന് 3 ഭാഗമായിട്ടാണ് കിടക്കുന്നത്. ആ ഭാഗത്തിൽ തന്നെ നമ്മുടെ നാക്കിന് പുറകിലായിട്ട് ചെറുതായിട്ട് വേറൊരു, ശരിക്കും പറഞ്ഞാൽ ഒരു നാക്ക് പോലെയുണ്ട്. അതാണ് നമുക്ക് ശ്വാസം പോകുമ്പോൾ, നമ്മൾ ഭക്ഷണം പോകുമ്പോൾ നമ്മൾ ആ ഡോറ് പോയി അടയും. ഒരു ഇമ്പോർട്ടൻറ്റ്, ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല, അവിടെ ഒരു മേജർ ഡോറായിട്ട് തന്നെ ഉണ്ടെന്നുള്ളതാണ്. അതായത് നമ്മളുടെ വായിൽ നിന്ന് പോകുന്നതും
തൊണ്ടയും മൂക്കിൽ നിന്നുള്ള ശ്വാസവും വായിൽ നിന്ന് പോകുന്ന ഭക്ഷണവും എല്ലാം ഒരേ സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. അവിടെ വെച്ചിട്ടാണ് അത് രണ്ടായിട്ട് ട്രക്കിയ, മുമ്പിൽ കൂടെ ട്രക്കിയം പോകും, പുറകിൽ കൂടെ ഈസോഫാഗസ് അന്നനാളവും പോകും. അപ്പോൾ ഈ ഭക്ഷണം നമ്മൾ ഭക്ഷണം എന്തെങ്കിലും കഴിക്കുമ്പം ഈ നാക്കിന് പുറകിലുള്ള ഒരു ഡോറ് പോയി ഈ മുമ്പിലാണ് ഇരിക്കുന്നത്, നമ്മളുടെ ട്രക്കിയ അല്ലെങ്കിൽ ശ്വാസനാളം എന്ന് പറയുന്നത് മുമ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നാക്ക് പോയി ഈ ശ്വാസനാളത്തിൻ്റെ ഡോറിനെ അടയ്ക്കണം. നാക്കിൻ്റെ ഈ എപ്പിഗ്ലോട്ടിസ്, നാക്കിൻ്റെ പുറകിലുള്ള എപ്പിഗ്ലോട്ടിസ് പോയി ശ്വാസനാളത്തിൻ്റെക്കുള്ള ഡോർ അടച്ചില്ലെങ്കിൽ നമ്മൾ ഭക്ഷണം അതിനകത്തോട്ട് കയറിപ്പോയാൽ നമുക്കറിയാമല്ലോ, ചോക്കിങ്. ഈവൻ നമുക്കൊരു ഇച്ചിരി വെള്ളം കുടിക്കുമ്പം പോയും ശ്വാസത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ അത് അടയ്ക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പുറകിലേക്ക് അന്നനാളത്തിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഈ എപ്പിഗ്ലോട്ടിസ് തുറന്നിരിക്കും. അപ്പം ശ്വാസം, നമ്മളുടെ എയർ ഉള്ളിലേക്ക് പോകും. നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഈ എപ്പിഗ്ലോട്ടിസ് നമ്മളുടെ ലാരിങ്സിനുണ്ട്, അതിൻ്റെ പോലെ തന്നെ ഈ എപ്പിഗ്ലോട്ടിസിന് ഫങ്ഷനുണ്ട്. എപ്പിഗ്ലോട്ടിസ് തുറന്നിരിക്കുമ്പോൾ മാത്രമേ നമ്മളുടെ സൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും എയറിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പറ്റുള്ളൂ. അപ്പോൾ ഈ ഉറങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് നമ്മളൊരു പ്രത്യേക ഈ മസിലുകളാണ് ഇതിനെ തുറന്നു വയ്ക്കുന്നത്. അപ്പം ഈ ഉറക്കത്തിൽ ഈ സ്ലീപ്പ് അപ്നിയ അല്ലെങ്കിൽ കൂർക്കം വലി ഉള്ളവരുടെ ഈ തൊണ്ടയിലെ ബാക്കിൽ നിന്നുള്ള വാളും നാക്കും കൂടെ പോയി അങ്ങ് ഒട്ടിപ്പോവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ അങ്ങ് ബ്ലോക്കായിപ്പോവും. അപ്പം അത് പിന്നെ നമ്മൾ കുറച്ച് നേരം ഈ സ്ലീപ്പ് അപ്നിയ ഉള്ളവർ 1 മിനിറ്റോ ഒക്കെ അങ്ങ് ശ്വാസം ഇല്ലാതെ അങ്ങായിപ്പോവും. അല്ല 1/2 മിനിറ്റ് 1 മിനിറ്റ് ഇതിൻ്റെ ഡെപ്ത് അനുസരിച്ച് നമുക്കറിയാം. നമുക്ക് 2-3 മിനിറ്റ് ശ്വാസം വിടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ ബ്രെയിൻ ഡാമേജ്, ബ്രെയിനെയാണ് ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്നത്, ബ്രെയിൻ ഡാമേജ് വരാം. അപ്പം അങ്ങനെയാണ് അപ്പോഴേക്കും നമ്മളുടെ ബ്രെയിനിലുള്ള കാർബൺ ഡൈ ഓക്സൈഡൊക്കെ കൂടിക്കഴിയുമ്പോൾ അവിടെയൊക്കെ കീമോ റിസപ്റ്റേഴ്സ് എന്ന് പറഞ്ഞ് പല മെക്കാനിസംസ് ഉണ്ട് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ. അപ്പോൾ അതെല്ലാം കൂടെ വന്ന് വീണ്ടും ഇത് ആക്ടിവേറ്റഡ് ആകും. അങ്ങനെയാണ് ഈ സ്ലീപ്പ് അപ്നിയ ഉള്ളവർ വീണ്ടും 1 മിനിറ്റൊക്കെ ശ്വാസം വിടാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും തന്നെ. അപ്പോൾ ഇവരപ്പോഴേക്കും ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കും. പലർക്കും ഈ ഉറക്കമില്ലാതെ വരുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ ഈ കൂർക്കം വലിയും അതിനോടനുബന്ധിച്ചുള്ള സ്ലീപ്പ് അപ്നിയും ആകാം. പിന്നെ അതുപോലെ ടയേർഡ്നെസ്, വളരെ ക്ഷീണമായിരിക്കും. രാവിലെ എഴുന്നേറ്റ് ശരിക്കും ഉറക്കം കിട്ടാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളരെ ടയേർഡായിരിക്കും. ഒന്നിനും മെൻ്റലും ഫിസിക്കലും ഒന്നും ആക്ടിവിറ്റീസ് നടക്കാതെ വരും. അത് ഈ ഓക്സിജൻ്റെ കുറവുണ്ട്. രാത്രിയിലാണ് നമ്മളുടെ ഉറങ്ങുമ്പോഴാണ് നമ്മളുടെ ബ്രെയിനിലെ എന്തെങ്കിലും ഡാമേജസ് കറക്ഷനും, അതായത് റിപ്പയർ വർക്കെല്ലാം നടക്കുന്നത് രാത്രി ഉറങ്ങുമ്പോഴാണ്. അപ്പം ബ്രെയിനിന് ഉറങ്ങാനേ പറ്റുന്നില്ല, അതിന് വേണ്ട ഓക്സിജനും കിട്ടുന്നില്ല, അങ്ങോട്ട് ഫ്ലോയെ കിട്ടാതെ വരികയാണ് ചെയ്യുന്നത്. അപ്പം അവർക്ക് ഒരു ടയേർഡ്നെസ്സും എല്ലാത്തിനും കാരണമായിട്ട് വരുന്ന അതാണ്. നെക്സ്റ്റ്, എങ്ങനെയുള്ളവരിലാണ് ഈ കൂർക്കം വലിയും ഈ സ്ലീപ്പ് അപ്നിയൊക്കെ വരുന്നതെന്നുള്ളതാണ്. ഏറ്റവും പ്രധാനം ഓവർ വെയ്റ്റാണ്. ഓവർ വെയ്റ്റ് വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ വണ്ണം വയ്ക്കുകയാണല്ലോ. അപ്പോൾ മൊത്തത്തിൽ വണ്ണം വയ്ക്കുമ്പം ഈ വണ്ണം വയ്ക്കുക എന്ന് പറഞ്ഞാൽ വയറിലോ കാലയിലോ മാത്രമല്ല വരുന്നത്, നമ്മളുടെ എല്ലാ ഭാഗത്തു കൂടെയും നമ്മളുടെ ഈ രക്തക്കൊഴലുകളുടെയും മസിലിൻ്റെയും എല്ലാ ഇടയിൽ ഫാറ്റുണ്ട്. അപ്പോൾ അവിടെ എല്ലാം കൂടുതൽ പോയി ഫാറ്റ് അടിയും. അപ്പം അത് നമ്മളുടെ അവിടുത്തെ നമ്മളുടെ ഒരു കുഴലാണെങ്കിൽ അതിൻ്റെ വിസ്തീർണം കുറയ്ക്കുമെന്ന് മാത്രമല്ല ആ മസിലിനെ വീക്കാക്കും. അപ്പോൾ ഈ ഫാറ്റ് അടിഞ്ഞ് കഴിയുമ്പോഴേക്കും മസിലിനെ വീക്കാക്കും, സർക്കുലേഷൻ, രക്തയോട്ടം കുറയും. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള സർക്കുലേഷൻ കിട്ടാതെ വരുമ്പം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി വരും, മസിൽ വീക്കായി പോകുന്നു. അതാണ് ബേസിക്കലി വണ്ണം വയ്ക്കുന്നുണ്ടാവും, പക്ഷേ അവരുടെ മസിൽ ഇപ്പോഴും ഓവർ വെയ്റ്റ് ഉള്ള ആൾക്കാരുടെ മസിൽ വീക്കായിരിക്കും. അപ്പോൾ ആ മസിൽ വീക്ക്നെസ്സും അവിടെയെല്ലാം ഫാറ്റ് കെട്ടിയിരിക്കുന്നതും കൊണ്ടാണ് ഈ ഓവർ വെയ്റ്റ് ഉള്ളവർക്ക് കൂർക്കം വലി വരാനും സ്ലീപ്പ് അപ്നിയ വരാനും കാരണമാണ്. പിന്നെ ഡെഫിനറ്റ്ലി ഫാമിലിയിലുണ്ട്. നമുക്ക് ഈ ഫാമിലിയിൽ എല്ലാ കാര്യങ്ങൾക്കും തന്നെ ഒരു ഹെറിഡിറ്ററി ടെൻഡൻസി ഉണ്ടാകും. അതും ഈ ഓവർ വെയ്റ്റിനാണേലും ഉണ്ടാകും, ഡയബറ്റീസിനാണേലും ഉണ്ടാകും, ഹൈപ്പർ ടെൻഷനും ഉണ്ടാകും. അത് നമ്മളുടെ ആ ജെനറ്റിക്സും കൂടെയാണ് ഇത് ഡിസൈഡ് ചെയ്യുന്നത്. ഈവൻ വെയ്റ്റ് ആണെങ്കിലും ഒരു പരിധി വരെ നമ്മുടെ ലൈഫ് സ്റ്റൈലും ഉണ്ട്, വെയ്റ്റും ഉണ്ട്. ഇതിൻ്റെ ഒരു ഇൻ്റർപ്ലേ ആണ് എല്ലാത്തിലും വരുന്നത്. പിന്നെ അലർജീസ് ഉള്ളവർക്ക് ഈ സ്ലീപ്പ് അപ്നിയയും ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അലർജി ഉള്ളപ്പോൾ എപ്പോഴും നമ്മൾ റെസ്പിറേറ്ററി അലർജി, അതാണല്ലോ ആസ്മയും തുമ്മലും
അല്ല തൊണ്ടവേദനയും ഇതെല്ലാം വരുന്നത് റെസ്പിറേറ്ററി അലർജിയുടെ ഭാഗമായിട്ടാണ്. അപ്പം എന്തെങ്കിലും ഒരു അലർജൻറ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ശ്വാസനാളത്തിൽ എല്ലാം നീർക്കെട്ട് പോലെ വരും. അപ്പം അവിടെ ആ ഫ്ലോ ഉണ്ടാകാനുള്ള ഇത് കുറഞ്ഞു വരും എന്നുള്ളതാണ്. അതായത് നമ്മുടെ ശ്വാസം എയറിൻ്റെ ഫ്ലോയ്ക്ക് തടസ്സം വരും. അവിടെ നീർക്കെട്ട് വരുവാണല്ലോ, നീർക്കെട്ട് വരുമ്പോൾ ശ്വാസതടസ്സം വരും. അതാണ് അലർജി ഉള്ളവർക്ക് ഇത് വരാനുള്ള ടെൻഡൻസി കൂടുന്നത്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഈ അലർജി ഉള്ളവരിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഡനോയിഡ്സും ടോൺസിൽസും ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ വായയുടെ രണ്ട് സൈഡിലായിട്ട് ശരിക്കും നമ്മളുടെ സെൻറ്റിനലായിട്ട് നമ്മളുടെ ഒരു കാവൽക്കാർ പോലെ നിൽക്കുന്നവരാണ് ഈ രണ്ട് ടോൺസിൽസും. അതുകൂടാതെ പുറകിലൊരു അഡനോയിഡ് ഉണ്ട്, നേരെ ബാക്കിലായിട്ട് തൊണ്ടയുടെ ബാക്കിലുണ്ട് അഡനോയിഡ്. അതെന്തിനാന്ന് ചോദിച്ചാൽ വായിക്കൂടെയും മൂക്കിക്കൂടെയാണല്ലോ അണുക്കൾക്ക് കയറാൻ പറ്റുക. അപ്പോൾ അവരെ തിരിച്ചറിയാനും അവരെ പിടിക്കാനും വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ് നമ്മുടെ ഈ ടോൺസിലും അഡനോയിഡ്സും. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ 3 സ്റ്റേഷൻസ്, നമുക്ക് കൊച്ചിയിലെ നേവൽ സ്റ്റേഷൻ എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ഡിഫൻസിൻ്റെ 3 സ്റ്റേഷൻ പോലെയാണ് ഈ 2 അഡനോയിഡ്സും 2 ടോൺസിൽസും അഡനോയിഡ്സ് ബാക്കിലും നിൽക്കുന്നത്. അപ്പം ഈ അലർജിയോ അല്ലെങ്കിൽ അണുബാധകളോ ഒക്കെ ഉള്ളപ്പം ഈ അഡനോയിഡ്സും ടോൺസിൽസും വളരാനും, കാരണം അവർക്ക് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും. ഈ അണുക്കളെ പിടിക്കാൻ പോകാനും ഒക്കെ ആയിട്ട് അവർ കൂടുതൽ വർക്ക് ചെയ്ത് അത് കൂടുതൽ ഉണ്ടാക്കാൻ നോക്കും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊണ്ടയൊക്കെ ഈ ടോൺസിലൊക്കെ വളരുന്നതും അതുപോലെ അഡനോയിഡ്സ് വളരുന്നതും കാരണം ഈ ശ്വാസതടസ്സം വരുന്നത്. അപ്പോൾ അവർ വളർന്നു വരുമ്പോൾ അവന് പറ്റാതെ വരുന്നു. അപ്പം ബേസിക്കലി നമ്മൾ യൂഷ്വലി എന്താ ചെയ്യുന്നത്, ഇപ്പം ഒത്തിരി അടരുന്ന ശ്വാസം ഇങ്ങനെ കൂർക്കം വലിയാണ് കൊച്ചു പിള്ളേരിൽ പോലും ഇപ്പോൾ ഒരു ടെൻഡൻസി ഉണ്ട് അഡനോയിഡ്സും ടോൺസിൽസും ഒക്കെ എടുത്തു കളയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എങ്ങനെയും ഒഴിവാക്കേണ്ട കാര്യമാണ്. കാരണം പലപ്പോഴും ഈ പിള്ളേരിലും വലിയവരിലും ശരിക്കും ഈ അഡനോയിഡ്സും ടോൺസിലൈറ്റിസിൻ്റെ മെയിൻ റീസൺ അലർജിയാണ്. അലർജി കൊണ്ട് അലർജിക്കാകും, അത് കഴിയുമ്പം നമ്മളത് ഇൻഫെക്ഷനായി മാറും. അപ്പോൾ ഈ അലർജിയും അണുബാധയും ഇങ്ങനെ നമുക്ക് ഇൻ്റർമിറ്റൻ്റായിട്ട് വന്നുകൊണ്ടിരുന്ന് ആണ് ഇടയ്ക്കിടയ്ക്ക് ആൻറ്റിബയോട്ടിക്സ് എടുക്കുക. അത് കഴിഞ്ഞ് അടുത്ത് കഴിയുമ്പം ഡോക്ടേഴ്സ് പറയും എന്നാൽ പിന്നെ നമുക്കിതങ്ങ് എടുത്ത് കളയാമെന്ന്. എപ്പോഴും കൊച്ചിന് അല്ലെങ്കിൽ ശ്വാസം ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അവർക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ബേസിക്കലി ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡും നമ്മൾ ഈ കോളയും അല്ലെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ കളറും പ്രിസർവേറ്റീവ്സും എല്ലാം ഇട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കും പിള്ളേർക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് അവർക്ക് അടുപ്പിച്ചടുപ്പിച്ച് റെസ്പിറേറ്ററി ഇൻഫെക്ഷനും ഒക്കെ വരുന്നത്. അതൊഴിവാക്കി അവർക്ക് പറ്റാത്ത ഫുഡ് ഏതാണെന്ന് കണ്ടുപിടിക്കാതെ നമ്മൾ ഈസി സൊല്യൂഷനായിട്ട് പോയി അഡനോയിഡ്സ് എടുത്ത് കളയും, അല്ലെങ്കിൽ ടോൺസിലെക്ടമി ചെയ്യും. അപ്പം നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു 3 സ്റ്റേഷൻസാണത്. അതിനെ നമ്മൾ ഇല്ലാതാക്കുക എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം. നെക്സ്റ്റ്, കൂടുതൽ ഈ കൂർക്കമലി കൂടുതൽ ആണുങ്ങളിലാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് 40 വയസ്സിന് മുകളിലുള്ള ആണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ഈ കഴുത്തിന് വണ്ണം കൂടുതൽ, ഇപ്പോൾ ഷോർട്ട് നെക്ക്, വണ്ണമുള്ള നെക്കുള്ളവർക്ക്, അതായത് ആ കഴുത്തിൻ്റെ ചുറ്റളവ് 16-17 ഇഞ്ചസിലും കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂർക്കമലിക്ക് ചാൻസ് കൂടുന്നു എന്നുള്ളത്. അത് ബേസിക്കലി ഈ കഴുത്തിൻ്റെ ചുറ്റളവ് കൂടാൻ കാരണം ഓവർ വെയ്റ്റാണ്. ഫാറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ചുറ്റളവ് കൂടുന്നത്. അതൊരു 16 ഇഞ്ചസിന് മുകളിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും നാച്ചുറലി മിക്കവാറും എല്ലാം പേർക്കും കൂർക്കമലിയും സ്ലീപ്പ് അപ്നിയയ്ക്കും ചാൻസ് കൂടും. പിന്നെ നെക്സ്റ്റ് ഒരു കാര്യം വരുന്നത് ഈസോഫാഗിയൽ റിഫ്ലക്സ്, നമ്മൾ ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് എന്നുള്ളത്. അതായത് നമ്മളുടെ വയറിൽ നിന്നുള്ള അസിഡിക് ആയിട്ടുള്ള ഫ്ലൂയിഡ് മുകളിലേക്ക് കയറി വരുന്നു. അപ്പോൾ അത് നമ്മളുടെ തൊണ്ടയിലുണ്ടാക്കുന്ന ഇറിറ്റേഷൻ കൊണ്ട് അവിടെ നീർക്കെട്ട് വരുന്നതും ഈ ശ്വാസതടസ്സത്തിനും കൂർക്കമലിക്കും കാരണമാകാവുന്നതാണ്. പിന്നെ സ്മോക്കിംഗ് ആണ് ആൽക്കഹോളും സ്മോക്കിങ്ങും ഉള്ളവർക്ക് ഇത് ഡെഫിനറ്റ്ലി കുറച്ച് കൂടാനുള്ളത്. കാരണം സ്മോക്കിൽ വരുമ്പം അത് ഇറിറ്റൻ്റ് ആണല്ലോ, അപ്പോൾ അതെപ്പോഴും ഈ ശ്വാസനാളത്തിന് നീർക്കെട്ടുണ്ടാക്കും. അതുപോലെ ആൽക്കഹോൾ എടുക്കുന്നവർക്കും ഈ തൊണ്ടയ്ക്കും എല്ലാം ഇതുണ്ടാകും. പിന്നെ അവർ മിക്കവാറും പേര് ഓവറായിട്ട് കഴിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളും കൂടെ ഉണ്ടാകാം. അതുകൊണ്ട് ആൽക്കഹോളിസം ഉള്ളവർക്കും ഇത് കൂടാം. പിന്നെ നാരോ ആയിട്ടുള്ള അതായത് താടി ചെറുതായിട്ട്, അത് നമ്മളുടെ ഒരു ജനറ്റിക്കായിട്ട് വരുന്ന ഒരു ചെറിയ ഡിഫോമിറ്റി പോലെ, അല്ലെങ്കിൽ ഒരു നാരോ ആയിട്ടുള്ള
ജോസ് വരുന്നവർക്ക്, അതായത് താടി നാരമായിട്ടുള്ളവർക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. നെക്സ്റ്റ് നമുക്ക് എങ്ങനെ ഇത് ഡയഗ്നോസ് ചെയ്യാം എന്നുള്ളതാണ്. ബേസിക്കലി കൂർക്കം വലിക്കുന്ന ആൾക്കത് അറിയാൻ പറ്റില്ല. അത് നമ്മളുടെ ഒരു ഫാമിലി മെമ്പറോ നമ്മളോട് ക്ലോസ് ആയിട്ടുള്ള നമ്മുടെ കൂടെ കിടന്നുറങ്ങുന്നവർക്ക് മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ എന്നുള്ളത് ബേസ്. പിന്നെ ഉള്ളത് നമുക്കൊരു സംശയം തോന്നുവാണ്. ഇപ്പം ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലായിടത്തും ക്യാമറ ഉണ്ടല്ലോ. അപ്പം നമ്മൾ തന്നെ ഒരു ക്യാമറ ഓണാക്കി വെച്ച് ഒരു റെക്കോർഡ് ചെയ്യാൻ നമ്മുടെ സ്ലീപ്പൊന്ന് നമുക്ക് തന്നെ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ എക്സ്റ്റെൻറ്റ് എന്താണെന്നുള്ളത്. പിന്നെ നമുക്ക് ഡെഫിനറ്റ്ലി ഹോസ്പിറ്റലുകളിൽ നമുക്കിപ്പം ഒത്തിരി സ്ഥലങ്ങളിലും ഉണ്ട് സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നിടത്തുണ്ട്. ആ സ്ലീപ്പ് സ്റ്റഡിക്കകത്തുനിന്നും നമുക്കിതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. പോളിസോംനോഗ്രാഫി എന്ന് പറയും, PSG. ആ ടെസ്റ്റാണ് ഇതിന് വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് തന്നെ വേണമെങ്കിൽ നമ്മളുടെ ഏകദേശം കാര്യങ്ങൾ അറിയാനായിട്ട് അത് തന്നെ മതിയാകും. സ്ലീപ്പ് സ്റ്റഡിയിൽ എന്താണ് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീപ്പ് അപ്നിയ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു എത്ര എപ്പിസോഡ് ഇങ്ങനെ ഇടയ്ക്ക് നിന്ന് പോകുന്ന എത്ര എപ്പിസോഡ്, മോർ ദാൻ ഒരു 5 എപ്പിസോഡ്സ് പെർ അവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സ്ലീപ്പ് അപ്നിയ ഒരു സീരിയസ് പ്രോബ്ലം ആയിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ നമ്മൾ ലക്ഷണങ്ങൾ വെച്ച് ഇപ്പം ഒരാൾ തന്നെയാണ് എപ്പോഴും കിടന്നുറങ്ങുന്ന അഡൽട്ട്സൊക്കെ മിക്കവാറും തന്നെ ഒരു റൂമിലായിരിക്കുമല്ലോ ഉറങ്ങുന്നത്. അപ്പോൾ അവർ നമ്മൾ സസ്പെക്റ്റ് ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പകലൊക്കെ എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുന്ന പോലെ തോന്നുവാണെങ്കിൽ, പിന്നെ ഇറിറ്റബിലിറ്റി, എപ്പോഴും ഇറിറ്റബിളാകുക, ഒരു ഫോക്കസ് കിട്ടുന്നില്ല, ഒരു ഹേസി ആയിട്ട് തോന്നുക, നമുക്ക് വർക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ കൈയുടെയോ കാലിൻ്റെയോ ഒക്കെ അറ്റത്ത് കറുപ്പ് നിറം വരുന്നു, കാലിന് കറുപ്പ് നിറം വരിക, അല്ലെ കൈയുടെ അറ്റത്ത് കറുപ്പ് നിറം വരിക, ഇതൊക്കെയാണ് സാധാരണ ലക്ഷണങ്ങളായിട്ട് കാണുന്നത്. പിന്നെ നമ്മൾ ഡ്രൈവിങ്ങിനിടയിൽ ഉറങ്ങിപ്പോവുക. അപ്പം ബേസിക്കലി പകൽ നമ്മൾ ഉറക്കം തോന്നുകയാണെങ്കിൽ വർക്കിനിടയിലുമൊക്കെ ഒരു സ്ലീപ്പി ആണെങ്കിൽ നമ്മൾ സംശയിക്കണം, നമ്മൾ ഉറക്കം ശരിയാകുന്നില്ല, സ്ലീപ്പ് അപ്നിയോ അല്ലെങ്കിൽ കൂർക്കം വലിയോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളത്. പിന്നെ പ്രോബ്ലംസിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികളിലാണെങ്കിൽ പലപ്പോഴും ഹൈപ്പർ ആക്ടിവിറ്റി, കുട്ടികൾ ഓവർ ആക്റ്റീവ് ആകാം. പിന്നെ സ്കൂൾ പ്രോബ്ലംസ്, സ്കൂളിൽ പഠിത്തത്തിൽ ശ്രദ്ധയില്ലാതെ വരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ വളരെ കെയർഫുൾ ആവേണ്ടതുണ്ട്. ഈ അവർ കുട്ടികളുടെ കാര്യത്തിലാകുമ്പോൾ നമുക്കറിയാം, അവർക്ക് പേരൻസ് കാണുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഉറക്കം ഇതുകൊണ്ട് കുറുക്കം വലിയുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് ഉറങ്ങിപ്പോകുന്നു, അങ്ങനെയുള്ളപ്പം ഈ അവർക്ക് ഹൈപ്പർ ആക്ടിവിറ്റി വരുന്നുണ്ടോ, സ്കൂൾ പ്രോബ്ലംസ് എന്തൊക്കെയാണെന്നും കൂടെ അന്വേഷിക്കുക. നമ്മൾ ഈ സ്ലീപ്പ് അപ്നിയയിലെ ഉറക്കം വലിയ കൊണ്ട് എന്താണ് പ്രോബ്ലം എന്ന് നമ്മൾ ചിന്തിച്ചാൽ, ബേസിക്കലി നമുക്ക് ചിൽഡ്രൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പം സ്കൂളിലെ പെർഫോമൻസ് കുറയാം, പഠിത്തത്തിൽ ശരിയാകാതെ വരും, അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി കാണിക്കാം. അതൊക്കെയാണ് കുട്ടികളിൽ വരാവുന്നത്. പിന്നെ ഫാമിലി ലൈഫിലാണെങ്കിൽ മാരിറ്റൽ പ്രോബ്ലംസ് വരാം. ഈ കൂർക്കം വലിയുടെ പ്രശ്നം കൊണ്ട് ശരിക്കും ഡൈവേഴ്സ് വരെ വരുന്നത് ഇറ്റ്സ് ഒരു കോമൺ പ്രോബ്ലം ആണെന്ന് ശരിക്കും പറയാം. കാരണം പ്രത്യേകിച്ചൊരു ഇനിഷ്യൽ മാരിറ്റൽ ലൈഫിലേക്കൊക്കെ വരുമ്പോൾ പലർക്കും ഒന്നിച്ച് കിടക്കുക, ഉറങ്ങാൻ പറ്റാത്ത വരുന്നത് തന്നെ അവരുടെ ആ അറ്റാച്ച്മെൻറ്റ്സ് തന്നെ കുറച്ചുകൊണ്ട് വരാം. പിന്നെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലെയുള്ള സെക്ഷൽ ഡിസോർഡേഴ്സിനും ഇത് കാരണമാകാമെന്നുള്ളതാണ്. പിന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത് ആക്സിഡൻസ് ആണ്. നമ്മൾ ഡ്രൈവ് ചെയ്യുക അല്ലെങ്കിൽ മെഷീൻ ഓപ്പറേറ്റ് ഒക്കെ ചെയ്യുന്നവർ സ്ലീപ്പ് കറക്റ്റായിട്ടില്ലെന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോയാൽ ആക്സിഡൻസ് നമുക്കറിയാമല്ലോ. ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ അവനവന് മാത്രമല്ല പുറത്ത് കൂടെ ഇരിക്കുന്നവർക്കും, ഒരു ടാക്സി ഡ്രൈവറോ ഒക്കെ ആണെങ്കിലല്ലേ പബ്ലിക് വെഹിക്കിൾ ഓടിക്കുന്നവരോ ഈവൻ അത് വണ്ടിയിലിരിക്കുന്നവർക്ക്, അതുകൂടാതെ റോഡിൽ കൂടെ പോകുന്നവർക്കും ഒക്കെ ഒരു ഡേഞ്ചറാണ്. മറ്റ് വെഹിക്കിൾസിനും ഒക്കെ ഡേഞ്ചറായിട്ട് മാറും. അപ്പോൾ അത് സ്വന്തം മാത്രമല്ല, ഇങ്ങനത്തെ ഈ സ്ലീപ്പ് അപ്നിയയും സ്നോറിങ്ങും ഒക്കെ ഉള്ള പ്രോബ്ലം അവനവന് മാത്രമല്ല ഇത് പ്രോബ്ലം ആകുന്നത്, അത് മറ്റുള്ളവർക്കും കൂടി ഒരു പ്രോബ്ലം ആകുന്നു എന്നുള്ളതാണ്. പിന്നെ അവനവൻ്റെ കാര്യത്തിലേക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, രോഗിയുടെ കാര്യത്തിലേക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഷർ വരാം, കാർഡിയോവാസ്കുലർ ഹാർട്ട് അറ്റാക്ക് വരാം, സ്ട്രോക്കിനുള്ള ചാൻസ് കൂടുതലാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്ന് ടൈപ്പ് 2 ഡയബറ്റീസിലേക്ക് പോകാം. പിന്നെ ഹാർട്ടിൻ്റെ ഈ ബീറ്റ് ഇറഗുലർ ബീറ്റ്സും അല്ലെങ്കിൽ ബീറ്റ് കൂടുക, അങ്ങനത്തെ പ്രശ്നങ്ങളിലേക്ക് പോകാം. പിന്നെ ഇങ്ങനെ ഈ സ്ലീപ്പ് അപ്നിയയും മറ്റു ഇതുള്ളവർക്ക് ഹൈ ഇൻസിഡൻസ് ക്യാൻസറിൻ്റെ ചാൻസസ് കൂടുതലാണെന്നുള്ളതാണ്. പിന്നെ അതുപോലെ ന്യൂറോ ഡിജനറേറ്റീവ് ഡിസീസസ്, ഈ അൽഷിമേഴ്സ് ഡിസീസ്. നെക്സ്റ്റ് ക്യാൻസറാണ്. നമുക്ക് ഈ ഇത്തരം രോഗമുള്ളവർക്ക്, അതായത് ഈ പ്രോബ്ലംസ് ഉള്ളവർ ഇവർ മിക്കവാറും ഒബീസ് ആയിരിക്കും. അതിൻ്റെ കൂടെ ഈ സ്ലീപ്പ് അപ്നിയയും സ്നോറിങ്ങും എല്ലാം കൂടെ വരുമ്പോഴേക്കും
അവർ മിക്കവാറും ഡയബറ്റിക് പേഷ്യൻസും ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ക്യാൻസർ പോസിബിലിറ്റി കൂടുതലാണ്. അതുപോലെ തന്നെ ന്യൂറോ ഡിജനറേറ്റീവ് ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ പാർക്കിൻസൺസ് ഡിസീസ്, അൽഷിമേഴ്സ് ഡിസീസ്, ഡെമൻഷ്യ, ഓർമ്മക്കുറവ്, ഇങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം ഉള്ള പോസിബിലിറ്റിയും ഇതുകൊണ്ട് കൂടുകയാണെന്നുള്ളതാണ്. പിന്നെ ഒരു മേജർ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ കരോട്ടിഡ് ആർട്ടറി ഉണ്ടല്ലോ, അത് നമ്മുടെ ബ്രെയിനിലേക്ക് സർക്കുലേഷൻ ബ്ലഡ് കൊടുക്കുന്ന ഏറ്റവും ഒരു മെയിൻ ആർട്ടറിയാണ്, ബ്ലഡ് വെസലാണ് കരോട്ടിഡ് ആർട്ടറി. അപ്പോൾ ഈ കൂർക്കം വലിയിട്ട് കൊണ്ടുണ്ടാകുന്ന വൈബ്രേഷൻ കാരണം ആ ആർട്ടറിക്ക് ഉണ്ടാകുന്ന രക്തക്കുഴലിനുണ്ടാകുന്ന ഡാമേജ് കാരണം അവിടെ ആത്രോസ്ക്ലീറോസിസ് വരാനും അവിടെ ബ്ലോക്ക് വരാനും ഉള്ള ചാൻസ് കൂടുതലാണെന്നാണ്. ജനറലി അതുകൊണ്ട് തന്നെ ഈ സ്ട്രോക്കിനുള്ള അതുകൊണ്ടാണ് ബേസിക്കലി ഈ സ്ലീപ്പ് ഈ കൂർക്കം വലി ഉള്ളവരിൽ എന്തുകൊണ്ടാണ് സ്ട്രോക്ക് വരുന്ന സാധ്യത കൂടുന്നതെന്നുള്ളതിൻ്റെ സ്റ്റഡിയിൽ കാണിച്ചിരിക്കുന്ന അതാണ്. ഈ വൈബ്രേഷൻസ് കാരണം രക്തക്കുഴലിന് അടവുണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുന്നതെന്നാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റാണ്. ട്രീറ്റ്മെൻറ്റ് നമുക്ക് സെൽഫ് ചെയ്യാവുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൂർക്കം വലി ഉള്ളവർ ഒരു കാരണവശാലും നേരെ കിടന്നുറങ്ങരുത്, പകരം ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് കിടന്നുറങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു ആശ്വാസം കിട്ടും എന്നുള്ളതാണ്. ഇപ്പം നേരെ കിടന്നുറങ്ങുമ്പോൾ ഇത് പുറയിലേക്ക് വരാനും അത് അടയാനും ഉള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ ചെരിഞ്ഞ് ഒരു പാർഷ്യലി കമന്ന് കിടക്കുന്ന പോലെയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ, കമന്നല്ല, ഒരു ചെറുതായിട്ട് ഒരു സൈഡഡായിട്ട് കിടക്കുക, കുറച്ചൊരു ഇതായിട്ട്, അപ്പോൾ കുറച്ചും കൂടെ സാധ്യത കുറവായിരിക്കും. പിന്നെ ഉള്ളത് വെയിറ്റ് റിഡ്യൂസ് ചെയ്യുക. അത് നമുക്ക് സെൽഫ് ചെയ്യാവുന്ന കാര്യമാണ്. നമ്മൾ കാലറി ഫുഡിൽ നിന്നുള്ളത് കുറയ്ക്കുക, എക്സസൈസ് ചെയ്യുക, അതാണല്ലോ സിമ്പിളായിട്ടുള്ള. അതുകൊണ്ട് തന്നെ ഈ വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൂർക്കം വലിയും ഇതും കുറയുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് തൊണ്ടയുടെയും ത്രോട്ടിൻ്റെയും നാക്കിൻ്റെയും എക്സസൈസുകളാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പല എക്സസൈസസ് ഉണ്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്നത്. പിന്നെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഡോക്ടേഴ്സൊക്കെ തന്നെയാണെങ്കിലും അഡ്വൈസ് ചെയ്യുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ഫ്ലൂട്ട്, അതുപോലെ ചില നമ്മൾ ഊതുന്ന കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടല്ലോ, അതുപോലെയുള്ളത് വായിക്കുന്നതും നമുക്ക് ആ തൊണ്ടയുടെ മസിലിന് എക്സസൈസ് കിട്ടുന്നതുകൊണ്ട് ബെനിഫിറ്റ് കിട്ടുന്നതാണ്. പിന്നെ സ്മോക്കിങ്ങും ആൽക്കഹോളും ഒക്കെ കുറയ്ക്കുക. പിന്നെ ഈ പല സെഡേഷൻ ഉണ്ടാക്കുന്ന മരുന്നുകളും, അപ്പം അത് നമ്മളുടെ ഇത് ഈ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഈ അലർജിക്കും ചുമയ്ക്കും ഒക്കെ എടുക്കുന്ന മരുന്ന് ആ സെഡേഷൻ്റെ ഇഫക്റ്റ് കാരണം ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളവർ അത്തരം സെഡേറ്റീവ് മെഡിസിൻസ് എടുക്കുന്നതും രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് എടുക്കുന്നതും ശ്രദ്ധിക്കണം. പിന്നെ മെഡിക്കേഷൻസായിട്ട് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാവുന്നത് ഈ നേസൽ കൺജഷൻ കുറവ് ഒഴിവാക്കാനുള്ള ഡ്രോപ്സ് ഉണ്ടല്ലോ, പല ഡ്രോപ്സും സ്പ്രേയും ഒക്കെ പോലെയുള്ളത് കൊടുക്കും. പക്ഷേ അതൊന്നും നമ്മൾ ലോങ് ടൈം എടുത്ത് കുറച്ച് 1-2 ദിവസത്തേക്ക് ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വരുമ്പോഴോ ഒരു അലർജി വരുമ്പോഴോ ഒക്കെ നമുക്ക് എടുക്കാം. പക്ഷേ ഇതൊന്നും ഒരു ലോങ് ടൈം സൊല്യൂഷനല്ല. കാരണം ഈ മരുന്നുകൾ എന്താണേലും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ എടുത്തു കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഇഫക്റ്റ് പോകും. കാരണം ബോഡി അത് ആയിട്ട് അങ്ങ് അഡ്ജസ്റ്റഡ് ആകും, പിന്നെ ഈ മരുന്നിന് ഇഫക്റ്റ് ഇല്ലെന്നാകും. അത് മാത്രമല്ല, പലപ്പോഴും പല മരുന്നും ഇങ്ങനത്തെയൊക്കെ എടുത്തുകൊണ്ടിരുന്നിട്ട് പിന്നെ എടുക്കാതാകുമ്പം പിന്നെ കൂടുതൽ ഒരു റീബൗണ്ട് ബ്ലോക്ക് പോലെ വരും. അപ്പോൾ പിന്നെ അതില്ലാതെ പറ്റില്ല എന്നൊക്കെ ആവും. അതുകൊണ്ട് ഇങ്ങനത്തെ നേസൽ ബ്ലോക്ക് സ്പ്രേസും ഡ്രോപ്സും ഒന്നും ഒരു റെഗുലർ സൊല്യൂഷനായിട്ട് എടുക്കാൻ പാടില്ല. നെക്സ്റ്റ് ഇതിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നത് കുറച്ച് ഓർത്തോപെഡിക് സൊല്യൂഷൻസാണ്. അതിന് വേണ്ടിയിട്ട് ഓർത്തോപെഡിക് അല്ലാതെ തന്നെ നമ്മൾ ചില സ്പെഷ്യൽ ടൈപ്പ് പില്ലോസൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡെൻ്റൽ ആപ്ലിയൻസസ് യൂസ് ചെയ്യുന്നുണ്ട്. മാൻഡിബുലർ അഡ്വാൻസ്മെൻറ്റ് സ്പ്ലിൻസ് എന്നും കണ്ടിന്യൂസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പിന്നെ ഉള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി ആയിട്ട് കൊടുക്കുന്ന CPAP മെഷീനാണ്. അതായത് നമ്മളൊരു പ്രഷർ കൊടുത്ത്, അതായത് കണ്ടിന്യൂസ് പോസിറ്റീവ് പ്രഷർ വെൻറ്റിലേഷനായിട്ട് കൊടുക്കുകയാണ്. അതായത് ഒരു വെൻറ്റിലേറ്ററിൻ്റെ ഒരു മൈനർ ഫോമായിട്ട് നമുക്ക് അതിനെ തുറന്നു നിർത്താനായിട്ടൊരു പ്രഷർ കൊടുത്ത്, അപ്പം നമ്മൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മളൊരു മാസ്കൊക്കെ വെച്ച് വേണം കിടന്നുറങ്ങാൻ. അതൊക്കെ കെട്ടി കിടക്കുമ്പോൾ പലർക്കും എന്താണെന്ന് വെച്ചാൽ അതിലൊരു അസ്വസ്ഥതയായിട്ട് തോന്നും, ഉറക്കം ശരിക്കും കിട്ടാതെ വരും. അതാണ് അതിൻ്റെ ഒരു മേജർ പ്രോബ്ലം. ആദ്യകാലത്തൊക്കെ ഇത് വരുമ്പോൾ വലിയ മെഷീനായിരുന്നു, അതിന് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ വെരി സൗണ്ട്ലെസ് ആയിട്ടുള്ള ഒരു സ്മോൾ മെഷീൻസൊക്കെ അവൈലബിൾ ആണ്. ആദ്യം തുടങ്ങിയ കാലത്ത് വെച്ച് നോക്കുമ്പോൾ വെരി അഡ്വാൻസ്ഡ് മെഷീൻസ് ഉണ്ട്. അത് ഈവൻ തന്നെ നമുക്ക് കറക്റ്റായിട്ട് പോകുന്നുണ്ടോ അങ്ങനെ കുറേ പാരാമീറ്റേഴ്സ് ഒക്കെ അതിനുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ഈ മാസ്ക് വെച്ച് വേണം കിടക്കാൻ. അപ്പം അത് പലർക്കും അതുമായിട്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം വരുന്നത്. നെക്സ്റ്റ് ഇതിന് വേണ്ടിയിട്ടുള്ള സർജിക്കൽ സൊല്യൂഷൻസാണ്.
അപ്പോൾ അതിൽ ബേസിക്കലി ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാലറ്റോ ഫെറിഞ്ചോ പ്ലാസ്റ്റി എന്ന് പറയും. അതായത് നമ്മളുടെ യൂള എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അവിടെ ആ നടുവിൽ നമ്മൾ വാ തുറന്ന് നോക്കി തൂങ്ങിക്കിടക്കുന്ന പോലെയുള്ള അതിനാണ് യൂള എന്ന് പറയുന്നത്. അതുപോലെ പാലറ്റ് എന്ന് പറയുമ്പോൾ സോഫ്റ്റ് പാലറ്റ്, നമ്മളുടെ വായുടെ മുകളിലത്തെ ഭിത്തിക്കാണ് പറയുന്നത് പാലറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഫാരിങ്സിൻ്റെ ഭാഗങ്ങളും കൂടെ അവിടെയുള്ള ഒരു സർജറി ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പക്ഷേ അത് നമ്മൾ ഒരു സയൻറ്റിഫിക്കലി നോക്കിയാൽ അതൊരു സൊല്യൂഷൻ ആകുന്നില്ല എന്നുള്ളതാണ് ബേസിക്കലി. പിന്നെ പലപ്പോഴും അതിൻ്റെ ഒരു ഭാഗമായിട്ട് ടോൺസിൽ എടുത്ത് കളയുക, അല്ലെങ്കിൽ അഡനോയിഡ്സ് എടുത്ത് കളയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അതൊരു സയൻറ്റിഫിക്കലി ഒരു ക്യൂറല്ല. അത് ശരിക്കും നമ്മുടെ ഒരു കുറേ ഭാഗങ്ങൾ എടുത്ത് കളയുക എന്നുള്ളതാണ് വരുന്നത്. പ്രത്യേകിച്ച് യൂളയും ഈ അതുമെല്ലാം നമ്മളുടെ ഭക്ഷണത്തിൻ്റെ കൺട്രോളിനും വിഴുങ്ങുന്നതിന് വേണ്ടിയിട്ടും സൗണ്ടിൻ്റെ, പ്രത്യേകിച്ച് ഈ ഇവിടേക്കൊക്കെ നമ്മളുടെ സംസാരത്തിൻ്റെയും പ്രത്യേകിച്ച് കണ്ടിന്യൂസ് ഒക്കെ സംസാരിക്കുമ്പം നമ്മുടെ വായിൽ ഡ്രൈനെസ് വരുത്താതെ അവിടെ ആ മോയ്സ്ചർ കീപ്പ് ചെയ്യാനൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻറ്റ് റോൾസ് ഉള്ള അവയവങ്ങളാണ്. അതൊക്കെ എടുത്തു കളയുമ്പോൾ അതിൻ്റെ ദോഷങ്ങൾ വരികയും ചെയ്യും. അതുകൂടാതെ അവിടെ വല്ല സ്കാറിങ് വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മളൊരു ഫൈബ്രോസ് വരുമല്ലോ എന്ത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലും, അത് ചിലപ്പോൾ കൂടുതൽ പ്രോബ്ലത്തിലേക്ക് പോകാമെന്നുള്ളതാണ്. പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ പോലെയുള്ളതും അതുപോലെ ചില ഈ ലേസർ യൂസേജും ഒക്കെ പുതിയ ട്രീറ്റ്മെൻറ്റ് മെത്തഡാലിറ്റീസ് വരുന്നുണ്ട്. അതിലെന്താണെന്ന് ചോദിച്ചാൽ അവിടെ ചൂടാക്കി അവിടുത്തെ ഒരു ആ മസിൽസിനെയൊക്കെ ഒന്ന് കുറച്ചൊരു ഡിസ്ട്രോയ് ചെയ്യുന്ന രീതിയിലുള്ളതാണത് ആ ട്രീറ്റ്മെൻറ്റുകളെല്ലാം. എന്നിട്ട് അവിടെ ഫൈബ്രോസ് വന്ന് അവിടെ ഒന്ന് ചുരുക്കാനാണ് നോക്കുന്നത്. പക്ഷേ അത് ബേസിക്കലി ദറ്റ് ഈസ് നോട്ട് എ സയൻറ്റിഫിക് സൊല്യൂഷൻ അല്ല. നമുക്കവിടെ ആ ഭാഗത്തെ നമ്മൾ ഒരു റീജനറേറ്റ് ചെയ്തെടുക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ഓപ്പറേഷൻസും ഈ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻസൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള പോസിബിലിറ്റിയും കൂടെ നഷ്ടപ്പെട്ടു പോകുന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സ്നോറിങ്ങിനൊക്കെ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്ലീപ്പ് അപ്നിയയ്ക്ക് വേണ്ടിയിട്ടോ ഓപ്പറേഷൻ ചെയ്യുമ്പം നമ്മൾ ഡെഫിനറ്റ്ലി ഒന്നും കൂടെ ആലോചിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്ഷനെല്ലാം ചെയ്തിട്ട് മാത്രമേ പാടുള്ളൂ. കാരണം ലൈഫ് സ്റ്റൈൽ കറക്ഷൻ കൊണ്ട് ഇത് പരിഹരിക്കാവുന്ന 100% പരിഹരിക്കാവുന്ന പ്രോബ്ലമാണ്. നമ്മൾ ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലൈഫ് സ്റ്റൈൽ കറക്ഷനിലേക്ക് വന്നാലും നമ്മുടെ റിപ്പയർ പോസിബിലിറ്റി കുറച്ചും കൂടെ കുറഞ്ഞു പോകുമെന്നുള്ളതാണ്. പിന്നെ വേറൊരു സൊല്യൂഷനായിട്ട് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ ഇപ്പം അത് അത്രയധികം യൂസ് ചെയ്യുന്നില്ല. ഒരു കാലത്ത് യൂസ് ചെയ്തിരുന്നത് മെയിനായിട്ട് നമ്മൾ ഇവിടെയൊന്നും അധികം യൂസ് ചെയ്തിരുന്നില്ല. യൂസിലൊക്കെ ചെയ്തിരുന്നതൊരു പില്ലർ പ്രൊസീജിയർ എന്ന് പറയും. അതിനകത്ത് ഒരു പ്ലാസ്റ്റിക് സ്റ്റിക്ക് പോലെയുള്ളത് ഒരു പ്രത്യേക ഒരു ഇൻസേർട്ടർ വെച്ച് നമ്മുടെ സോഫ്റ്റ് പാലറ്റ്, അതായത് നമ്മുടെ അണ്ണാക്കിൻ്റെ ആ മുകളിലത്തെ ഭാഗത്തേക്ക് ഇഞ്ചെക്റ്റ് ചെയ്ത് വെക്കുന്നില്ല. അപ്പോൾ അതിനെ ഒന്ന് സ്റ്റിഫാക്കി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് താന്നു പോകാതെ നിർത്തുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ ബെറ്ററായിട്ട് നിൽക്കും എന്നുള്ളത് വെച്ചിട്ടാണ് അങ്ങനെയൊരു സർജിക്കൽ പ്രൊസീജിയർ ചെയ്തിരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യാറുള്ളത് ടോൺസിലെക്ടമിയും അഡനോയിഡക്ടമിയും അതുപോലെ ഈ പാലറ്റോ ഫാരിഞ്ചസ് പ്ലാസ്റ്റി പോലെയുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സാണ്. പിന്നെ ഇതെല്ലാം ഈ ഞാൻ ഈ പറഞ്ഞ ഇങ്ങനത്തെ ഈ സർജിക്കൽ പ്രൊസീജിയേഴ്സും ഈ ലേസറും അങ്ങനത്തെയൊക്കെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയ്ക്ക് വേണ്ടിയിട്ടാണ്. സെൻട്രൽ സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞാൽ ന്യൂറോളജിക്കലാണ്. അതിന് ഇതൊന്നും ഇഫക്റ്റീവ് ആകുകയില്ല. അതിന് പിന്നെ ഒത്തിരി സീരിയസ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളിടത്ത് ഇപ്പോൾ ഒരു ഡയഫ്രം പേസിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറച്ച് പ്രൊസീജിയേഴ്സ് അതൊന്നും ഇഫക്റ്റീവായിട്ടോ അതൊരു പോപ്പുലറൈസ് ചെയ്തിട്ടോ ഇല്ല. അതൊക്കെ ഒരു ഒരു ട്രയൽ ബേസിലൊക്കെ അങ്ങനത്തെ കുറച്ച് ഡയഫ്രം പേസിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ബേസിക്കലി ഈ കൂർക്കം വലിയും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ രോഗങ്ങളും എല്ലാ പ്രശ്നങ്ങളും വരാവുന്നതും, അത് ഡയബറ്റീസ്, ഹൈപ്പർടെൻഷൻ, അൽഷിമേഴ്സ് ഇങ്ങനത്തെ പല രോഗങ്ങളുമാണല്ലോ അതിൻ്റെ അനുബന്ധിച്ച് വരാവുന്നതും. ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളുടെ ഗ്രൂപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റൂട്ട് കോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിലാണ് കിടക്കുന്നത്. അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് മാറാൻ പറ്റുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പം മിക്കവാറും പേരും ഓവർ വെയ്റ്റ് ആയിരിക്കും. അപ്പോൾ ഓവർ വെയ്റ്റ് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ തൊണ്ടയുടെ മസിലിൻ്റെ എന്തെങ്കിലും വീക്ക്നെസ് കൊണ്ടാകാം, സ്പെസിഫിക് വീക്ക്നെസ് കൊണ്ട്. അപ്പം ഈ കാര്യങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ചിലർക്ക് അലർജി ഉണ്ടാകാം. പിന്നെ അഡനോയിഡ്സിൻ്റെ പ്രോബ്ലം ഉള്ളതാണെങ്കിൽ ടോൺസിലിൻ്റെ പ്രോബ്ലം ഉള്ളതാണെങ്കിൽ അത് അലർജിയും അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയുമായിട്ടൊരു ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രശ്നവും ശരിക്കും പറഞ്ഞാൽ ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ടായിരിക്കും.
അപ്പോൾ അതെന്താണെന്ന് കണ്ടുപിടിച്ച് അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് സെൽഫ് ചെയ്യാൻ നോക്കുക, പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ക്ലിനിക്കൽ സപ്പോർട്ടോടെ നമ്മൾ ലൈഫ് സ്റ്റൈൽ കറക്ഷൻ ചെയ്ത് ഇതിനകത്തുനിന്ന് മാറാനാണ് നമ്മൾ നോക്കേണ്ടത്. അടുത്തതായി കൂർക്കം വലി ഉള്ളവർ ഓർമ്മിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 1. ഉറക്കക്കുറവ്, ക്ഷീണം, പകൽ ഉറക്കം വരിക, ജോലിക്കിടയിൽ ഉറക്കം തൂങ്ങുക, കാൽവിരലുകളിലും പാദങ്ങളിലും കറുപ്പ് നിറം തുടങ്ങിയ ലക്ഷണങ്ങളുള്ളവർ സ്ലീപ്പ് അപ്നിയ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. 2. ശ്വാസനാളത്തിലും നെഞ്ചിലും അടിഞ്ഞിരിക്കുന്ന അമിത കൊഴുപ്പും തൊണ്ടയിലെയും അണ്ണാക്കിലെയും പേശികളുടെ ബലക്കുറവുമാണ് ശ്വാസതടസ്സത്തിനും കൂർക്കം വലിക്കും പ്രധാന കാരണം എന്ന് മനസ്സിലാക്കണം. 3. ജീവിതശൈലി ക്രമീകരണത്തിലൂടെ അമിത കൊഴുപ്പ് മാറ്റാനും അണ്ണാക്കിലെയും തൊണ്ടയിലെയും പേശികളെ ബലപ്പെടുത്താനുമായാൽ കൂർക്കം വലിയിൽ നിന്നും സ്ലീപ്പ് അപ്നിയ മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാനാകുന്നതേ ഉള്ളൂ. 4. മലർന്ന് കിടന്നുറങ്ങാതെ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് കിടന്നുറങ്ങുക. ഇത് ശ്വാസതടസ്സത്തിനുള്ള സാധ്യത കുറയ്ക്കും. 5. ഓപ്പറേഷനുകളിൽ ടോൺസിൽ, അഡനോയിഡ് തുടങ്ങിയ ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ഗ്രന്ഥികളെ മാറ്റുകയോ തൊണ്ടയിലെയും അണ്ണാക്കിലെയും പേശികളെ ഓപ്പറേഷനോ റേഡിയോ അബ്ലേഷൻ വഴി നശിപ്പിക്കുകയോ ആണ് ചെയ്യുന്നത്. അവയൊക്കെ ശരീരത്തിനും ശ്വാസനത്തിനും ഒക്കെ ആവശ്യമുള്ള ഭാഗങ്ങളാണ്. ഒരിക്കൽ എടുത്തു മാറ്റുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവയെ റിപ്പയർ ചെയ്യാനും ശക്തിപ്പെടുത്തി ഉപയോഗിക്കാനുമുള്ള അവസരം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ മുറിവുണങ്ങുമ്പോൾ തൊണ്ട ചുരുങ്ങാനും അതുമൂലമുള്ള അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. 6. വർഷങ്ങളായി സിപാപ്പ് മെഷീനിൻ്റെ സഹായത്തോടെ ഉറങ്ങിയിരുന്നവർക്ക് പോലും ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ മെഷീൻ്റെ സഹായമില്ലാതെ കൂർക്കം വലിയുടെ ശബ്ദമുണ്ടാക്കാതെ സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞാൽ ഇത്തരം ജീവിതശൈലി രോഗങ്ങൾ നേരത്തെ കണ്ടെത്താനും രോഗകാരണം മനസ്സിലാക്കി ജീവിതശൈലിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനും കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മോചനം നേടാൻ സഹായകമാവും. മരുന്നോ ഓപ്പറേഷനോ കൊണ്ട് ഇത്തരം ജീവിതശൈലി രോഗങ്ങൾ മാറ്റാനാകില്ല. കാരണം മരുന്നിൻ്റെയോ ഓപ്പറേഷൻ്റെയോ കുറവ് കൊണ്ടല്ല ഇത്തരം രോഗങ്ങൾ ഉണ്ടാകുന്നത്, മറിച്ച് ജീവിതശൈലിയിലെ അപാകതകൾ കൊണ്ടാണ്. അതിനാൽ ജീവിതശൈലി ക്രമീകരിക്കുന്നതിലൂടെ മാത്രമേ ഇത്തരം ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനും ഒരിക്കൽ വന്നാൽ അതിൽ നിന്ന് മോചനം നേടാനും സാധിക്കൂ. അടുത്തത് ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വ്യക്തിയുടെ ശാസ്ത്രീയ അടിത്തറ വിലയിരുത്തേണ്ടതുണ്ട് എന്നതാണ്. ഞാൻ ഡോക്ടർ ജോളി തോംസൺ 1981 ബാച്ചിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും MBBSും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും MDയും റീപ്രൊഡക്റ്റീവ് മെഡിസിനിലും സർജറിയിലും സ്പെഷ്യൽ ട്രെയിനിങ്ങുകൾക്കും ശേഷം ഗവൺമെൻറ് സർവീസിൽ ചേർന്നു. 97-ൽ റിസൈൻ ചെയ്ത ശേഷം എറണാകുളത്ത് തേവരയിൽ ലൈഫ് കെയർ സെൻറ്ററിൽ മരുന്നുകളും ശസ്ത്രക്രിയകളും ഒഴിവാക്കി ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തടയുന്നതിലും ചികിത്സിച്ചു മാറ്റുന്നതിലും ഊന്നൽ നൽകുന്നു. മോഡേൺ മെഡിസിനിൽ ഉപയോഗിക്കുന്ന മരുന്നുകളും ഓപ്പറേഷനുകളും ഫിസിയോതെറാപ്പിയും ഇമ്മ്യൂണിറ്റിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തി. ഈ പഠനങ്ങളുടെ വെളിച്ചത്തിൽ ഇമ്മ്യൂണിറ്റിയെ ഉത്തേജിപ്പിക്കാനുള്ള പോഷക മിശ്രിതങ്ങളും ഓക്സിഫ്ലെക്സ് എന്ന പ്രത്യേക വ്യായാമ രീതിയും ഡെവലപ്പ് ചെയ്തു. ഈ പോഷക മിശ്രിതങ്ങളുടെയും ഓക്സിഫ്ലെക്സ് വ്യായാമത്തിൻ്റെയും സഹായത്തോടെ കോശങ്ങളെ ശാക്തീകരിച്ച് രോഗമുക്തിയെ സഹായിക്കാനും ആരോഗ്യം ഉത്തമമാക്കാനും നിലനിർത്താനും സഹായിക്കുന്ന സെൽ ആക്ടിവേഷൻ എന്ന നൂതന ചികിത്സാ രീതിയും ഡെവലപ്പ് ചെയ്തു. അടുത്തതായി എന്താണ് ക്ലിനിക്കലി സൂപ്പർവൈസ്ഡ് ആൻഡ് സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണം എന്നതാണ്. ക്ലിനിക്കലി സൂപ്പർവൈസ്ഡ് ജീവിതശൈലി ക്രമീകരണത്തിൽ ശരീരഘടനയും ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവും കണ്ടെത്തുകയും ഒപ്പം തന്നെ ഉത്തമ ശരീരഘടന എന്തായിരിക്കണം എന്ന് കണ്ടെത്തുകയുമാണ് ആദ്യഘട്ടം. രണ്ടാമതായി രക്തപരിശോധനകൾ നടത്തി ഹൃദയം, രക്തക്കുഴലുകൾ, ലിവർ, കിഡ്നി തുടങ്ങിയ അവയവങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ഇമ്മ്യൂൺ സ്റ്റാറ്റസും ഹോർമോണുകളുടെയും പോഷകങ്ങളുടെയും ലെവലും ശരീരത്തിന് ചേരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമാണ്. മൂന്നാമതായി ഉത്തമ ശരീരഘടനയിൽ എത്താനായി വേണ്ട ജീവിതശൈലി ക്രമീകരണങ്ങളാണ്. രോഗിയുടെ പ്രത്യേകതകൾ അനുസരിച്ച് ഉത്തമ ന്യൂട്രീഷനും വ്യായാമവും നൽകുന്നതിനൊപ്പം ശരീരത്തിലെത്തുന്ന വിഷാംശം കുറയ്ക്കാനുമാണ് ഇതിൽ ശ്രമിക്കുന്നത്. ശരീരകോശങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഉത്തമമായ സാഹചര്യം ഒരുക്കുന്നതിലൂടെ ജീവനാധാരമായ മെറ്റബോളിക് അഥവാ രാസപ്രവർത്തനങ്ങളുടെ സമതുലിതാവസ്ഥ വീണ്ടെടുക്കുകയും നിലനിർത്തുകയുമാണ് ലക്ഷ്യം. ജീവിതശൈലി ക്രമീകരണത്തിലൂടെ രക്തയോട്ടവും മെറ്റബോളിക് പ്രവർത്തനങ്ങളും ഹോർമോൺ ബാലൻസും
ഇമ്മ്യൂണിറ്റിയും ശരീരഘടനയും ഉത്തമമാക്കാനും നിലനിർത്താനും കഴിഞ്ഞാൽ ഒട്ടുമിക്ക ജീവിതശൈലി രോഗങ്ങളെയും പ്രതിരോധിക്കാനാകും. മാത്രമല്ല, വർഷങ്ങളായി മരുന്ന് കഴിക്കുന്നവർക്ക് പോലും രോഗം മൂർച്ഛിച്ച് അവയവങ്ങൾ തീരെ നശിക്കുന്നതിന് മുൻപെങ്കിലും കേടായ ശരീരകോശങ്ങളുടെ പുനർനിർമ്മിതിക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകാനും വിഷാംശം ശരീരദ്രവത്തെ തടയാനും ശരീരകോശങ്ങളെയെല്ലാം ഉത്തേജിപ്പിക്കാനുതകുന്ന വ്യായാമത്തിലൂടെ എല്ലാ ശരീരകോശങ്ങൾക്കും വേണ്ട രക്തയോട്ടം ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കാനും വേണ്ട ജീവിതശൈലി ക്രമീകരണത്തിന് തയ്യാറായാൽ പ്രമേഹവും പ്രഷറും ഹൃദ്രോഗവും അലർജിയും ആസ്മയും ആർത്രൈറ്റിസും ക്യാൻസറും പോലുള്ള ഒട്ടുമിക്ക ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും അവയ്ക്കായി കഴിക്കുന്ന മരുന്നുകളിൽ നിന്നും വേണ്ടിവരാവുന്ന ഓപ്പറേഷനുകളിൽ നിന്നും ഒക്കെ മോചനം നേടാൻ കഴിയുന്നതേ ഉള്ളൂ. ഈ കൂർക്കം വലിക്കാരിൽ ഈ ക്ലിനിക്കലി സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണത്തിൽ നിന്നുള്ള ബെനിഫിറ്റ്സ്, അതിന് വേണ്ടിയിട്ട് വരുന്ന ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി കൂർക്കമലിക്ക് വേണ്ടിയിട്ട് ആരും ക്ലിനിക്കലി ഈ സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷന് വേണ്ടിയിട്ട് വരാറില്ല. അതിൻ്റെ കൂടെ കുറേ രോഗങ്ങളും ഉണ്ടാകും. ഏറ്റവും പ്രധാനം ഒബേസിറ്റി ഉണ്ടാവും മിക്കവാറും പേര് ഡയബറ്റിക് ആയിരിക്കും, ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ടാവും, അറ്റാക്ക് വന്നിട്ടുണ്ടാവും, 1-2 പ്രാവശ്യം അല്ലെങ്കിൽ പിന്നെ സ്റ്റെൻറ്റ് ഇടണമെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം മിക്കവാറും പേരും വിതിൻ ഒരു മോഡറേറ്റ് ആയിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 2-3 ആഴ്ച, ഒരു 6-7, ഒത്തിരി ഓവർ വെയിറ്റ് ഇല്ലാത്തൊരു 6-7 കിലോ കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ ഇതിനകത്ത് നമ്മൾ ക്ലിനിക്കലി സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷനിൽ ജസ്റ്റ് വെയിറ്റ് റിഡക്ഷൻ മാത്രമല്ല, നമ്മുടെ തൊണ്ടയിലെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ഉണ്ടാവും, ഓവറോൾ വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ ഡയബറ്റീസിൻ്റെ മരുന്ന് തന്നെ നിർത്താം. മിക്കവാറും ഇതിനെ നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസിന് വേണ്ടിയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മരുന്നുകളും കുറച്ചുകൊണ്ടൊന്ന് നിർത്താൻ പറ്റും എന്നുള്ളതാണ്. ആകെ നമുക്ക് മിക്കവാറും പറ്റാതെ വരുന്നത് ഈ ഹാർട്ടിൻ്റെ സ്റ്റെൻറ്റ് ഇട്ടിട്ട് വന്നവരൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ ബ്ലഡ് തിന്നേഴ്സ് ഒരു 1 ഇയർ വരെ അവർ ഇട്ട് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ വല്ല വാൽവ് മാറ്റി വയ്ക്കുകയോ പേസ് മേക്കർ ഇട്ടിട്ടുള്ളവർക്കൊക്കെ അതിൻ്റെ ബ്ലഡ് തിന്നേഴ്സ് നമുക്ക് നിർത്താനേ പറ്റില്ല. അതാണ് ഹാർട്ടിൻ്റെ ഒരു അങ്ങനത്തെ ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളവർക്ക് ബ്ലഡ് തിന്നേഴ്സ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ മെഡിക്കേഷൻസും തന്നെ നമുക്ക് നിർത്താൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒരു സ്ലീപ്പ് അപ്നിയ മാറുന്നു എന്ന് മാത്രമല്ല, അപ്പം അതുപോലെ തന്നെ നമ്മൾ വർഷങ്ങളായിട്ട് ഈ CPAP വെച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങുന്നവർക്കാണെങ്കിലും മറ്റേ അഡ്വാൻസ്ഡ് ലെവലിലുള്ള സ്ലീപ്പ് ആപ്പ് മെഷീനാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പറയും ഇനിയിപ്പം സ്ലീപ്പ് ആപ്പ് വെക്കണ്ടെന്ന് പറയും. അതായത് അവർക്ക് ആ മെഷീന് തന്നെ ഓട്ടോമാറ്റിക് സെൻസേഴ്സ് ഉണ്ടാവും, ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് പറയാം. അപ്പോൾ പല പേഷ്യൻസും അങ്ങനെ തന്നെ പറയാറുണ്ട്. ഇപ്പം മെഷീൻ വയ്ക്കുമ്പോൾ മെഷീൻ പറയുന്നത് ഇനി വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണെന്ന്. അപ്പം അതാണ് നമുക്ക് സ്വസ്ഥമായിട്ട് ഉറക്കമലി ഇല്ലാതാവും. ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത് ഹസ്ബൻഡിന് ഉറക്കമലിയുള്ള വൈഫാണ് ഏറ്റവും റിലാക്സ്ഡ് ആകുന്നത്. അതുപോലെ വൈഫാണെങ്കിൽ ഹസ്ബൻഡാണ്. അപ്പോൾ അവരായിരിക്കും ഏറ്റവും ഹാപ്പി ആകുന്നത്. കാരണം അവർക്കും കൂടെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം ജസ്റ്റ് കൂർക്കമ്പലി മാറുമെന്നുള്ളത് മാത്രമല്ല, ഏത് ലൈഫ് സ്റ്റൈൽ ഡിസീസിന് വേണ്ടിയിട്ടും നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒപ്പം മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ. അതുപോലെ തന്നെ പലരും ഈ മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കൊക്കെ പറഞ്ഞ് മുട്ടിന് ഒത്തിരി ഓവർ വെയിറ്റ് ആയതുകൊണ്ട് ആണല്ലോ മിക്കവാറും ഈ ഓവർ വെയിറ്റ് ആയിട്ടുള്ളവർക്കാണ് മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ വരുന്നത്. അപ്പം അതിൻ്റെ കൂടെ അവർക്ക് കൂർക്കമ്പലിയും സ്ലീപ്പ് അപ്നിയും ഒക്കെ ഉള്ളവരായിരിക്കും. അപ്പം മുട്ടിന് ആശ്വാസം കിട്ടുന്നതിനനുസരിച്ച് കൂർക്കമ്പലിക്കും ആശ്വാസം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ കൂർക്കമ്പലി മാറുന്നതിനനുസരിച്ച് കൂടെ കിടക്കുന്നവർക്കും കൂടെ കംഫർട്ടബിൾ ആവും, അവരുടെയും കൂടെ ഉറക്കം ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളതാണ് വരുന്നത്. പിന്നെ ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത്, ഞാൻ ഏറ്റവും ബുദ്ധിമുട്ടിയിട്ടുള്ള പേഷ്യൻസിനെ കണ്ടിരിക്കുന്ന പലരുണ്ട്. ചിലർ ഈ സ്ലീപ്പ് അപ്നിയും തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞ് അഡനോയിഡക്ടമിയും ടോൺസിലെക്ടമിയും ഒക്കെ കഴിഞ്ഞ് എന്നിട്ടും അവരുടെ പ്രോബ്ലം പോകാതെ നിൽക്കുന്നത്. പകൽ പോലും അസ്വസ്ഥതയാണ് തൊണ്ടയ്ക്ക്. ഈ പലർക്കും എന്താണെന്ന് വെച്ചാൽ അതിന് മുമ്പാണെങ്കിൽ ഇൻഫെക്ഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഉറങ്ങുമ്പം മാത്രമുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. ഇത് ഈ അഡനോയിഡക്ടമിയും ടോൺസിലെക്ടമിയും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പകൽ പോലും, അത് ഓവർ വെയ്റ്റും ഉണ്ടാവും, പല പേഷ്യൻസും വരുന്ന ഓവർ വെയ്റ്റ് ആയിരിക്കും. അപ്പോൾ പകൽ പോലും അവർക്ക് അസ്വസ്ഥതയായിരിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്ത അത്ര അസ്വസ്ഥതയായിട്ടുള്ള. ഇപ്പം ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു 27 അത്രയേ ഉള്ളൂ, കൊച്ചു പയ്യനാണ്. അവന് ഇങ്ങനെ ഓപ്പറേഷൻ 3 ഓപ്പറേഷൻ എന്തോ ആണ് ചെയ്തിരിക്കുന്നത്. ടോൺസിൽ എടുത്ത് കളഞ്ഞു, അഡനോയിഡ് എടുത്ത് കളഞ്ഞു, മൂക്കിൻ്റെ പാലത്തിന് പ്രോബ്ലം ഉണ്ടെന്ന് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും
ഭയങ്കര അസ്വസ്ഥതയാണ്, ഒരു ഡിപ്രഷനിലേക്കും അങ്ങനെ പോകുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ അത് നമ്മൾ ഈ ക്ലിനിക്കലി സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷൻ തുടങ്ങി ആ കറക്റ്റ് വെയ്റ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും കംപ്ലീറ്റ് അസ്വസ്ഥതകൾ പോയി എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഡിനോയിഡ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. അപ്പോൾ ഇപ്പോഴും എന്നാലും ആ ഫൈബ്രോസിസിൻ്റെ കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് യൂഷ്വലി 3 months കൊണ്ട് എല്ലാം മാറേണ്ടതാണ് അവരുടെ അഡിനോയിഡ് അവിടെ നിന്നേനെ. അപ്പം ടോൺസിലും ഒക്കെ അതൊക്കെ പ്രൊട്ടക്റ്റീവ് ഓർഗൻസ് ആണല്ലോ, ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ മേജർ സ്റ്റേഷൻസാണ്. അപ്പം എപ്പോഴും ഓർക്ക് നമ്മളിങ്ങനത്തെ ഓർഗൻസൊക്കെ റിമൂവ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ലൈഫ് സ്റ്റൈൽ കറക്ഷൻ ചെയ്ത് മാക്സിമം നമ്മൾ ചെയ്യാൻ വില്ലിങ് ആണെങ്കിൽ നമുക്കിതൊക്കെ 100% മാറ്റാവുന്നതേ ഉള്ളൂ. ഈ സ്ലീപ്പ് അപ്നിയ ഒക്കെ പോലെ സെൻട്രൽ സ്ലീപ്പ് അപ്നിയ വന്നു കഴിഞ്ഞാൽ പറ്റില്ല, പക്ഷേ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ അതാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പോൾ ഈ ഡയബറ്റിക് പേഷ്യൻറ്റിന് ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസൊക്കെ വന്ന് സെൻട്രൽ സ്ലീപ്പ് അപ്നിയയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അല്ലാത്ത നമ്മൾ തുടക്കത്തിൽ തന്നെ അല്ലെങ്കിൽ ആ നിലയിൽ നെർവ് ഡാമേജിന് മുമ്പ് തന്നെ നമുക്ക് ചെയ്യാൻ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ ഇതെല്ലാം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പേഷ്യൻറ്റിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പം ബേസിക്കലി ഈ ക്ലിനിക്കലി സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷനിൽ രോഗം എന്താണെന്നുള്ളതിന് ഇമ്പോർട്ടൻസ് ഇല്ല. ഏത് രോഗമാണേലും ജീവിതശൈലി രോഗമാണേലും ഒരേ ഒരു ഷെഡ്യൂളാണ് നമ്മളത് ഫോളോ ചെയ്യുന്നത്. കാരണം നമ്മളുടെ ബോഡിയെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ രോഗിയുടെ പ്രത്യേകതയാണ് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ രോഗി എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, ഡോക്ടർ എന്ത് ചെയ്യുന്നു, ഡോക്ടർ പഠിപ്പിച്ചു തരുന്നത് ദാറ്റ് ഈസ് എല്ലാവർക്കും ഒരുപോലെയാണ് വരുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ആ പ്രോട്ടോക്കോൾ എന്ന് പറയുമ്പം ജനറലി എല്ലാവർക്കും ആണ്. പിന്നെ അത് ഓരോരുത്തരുടെയും പ്രത്യേകതകളനുസരിച്ച് ചേഞ്ച് ചെയ്യുന്നുള്ളതാണ്. പിന്നെ സ്റ്റുഡൻറ്റ് ഇവിടുത്തെ ഇതിൽ നമ്മൾ രോഗി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ ആ സ്റ്റുഡൻറ്റിന് എന്ത് ബെനിഫിറ്റ് കിട്ടുന്നു എന്നുള്ളതിൽ അത് അവരെത്ര കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നു, അവരുടെ ഗ്രാസ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും അവർ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെയും അവർക്ക് ഡെഡിക്കേഷൻ. ഇപ്പോൾ ഒരാൾ നന്നായിട്ട് പഠിക്കുന്ന ഒരു റാങ്ക് മേടിക്കും, ഡിസ്റ്റിങ്ഷൻ മേടിക്കും, പഠിക്കാത്തവർ തോറ്റുപോകാം, അല്ലെങ്കിൽ ഇടയ്ക്ക് നിർത്തിപ്പോകാം, ഇതെല്ലാം ഇതിനകത്തും വരും. അപ്പോൾ ഇതൊരു ട്രീറ്റ്മെൻ്റ് എന്നുള്ളതിന്, ഒരു പേഷ്യൻ്റ് എന്നുള്ളതിന്, ഒരു സ്റ്റുഡൻ്റ് എന്നുള്ള നിലയിൽ നമ്മളുടെ ബോഡി എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് പഠിപ്പിച്ചു കൊടുക്കുക, അതാണ് ഇതിനകത്ത് വരുന്നത്. ക്ലിനിക്കലി സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണത്തിൽ രോഗലക്ഷണങ്ങളെ അല്ല ഫോക്കസ് ചെയ്യുന്നത്, അതിൻ്റെ അടിസ്ഥാന കാരണമായ ശരീരഘടനയിലെയും ഹോർമോൺ ബാലൻസിലെയും ഇമ്മ്യൂണിറ്റിയിലെയും വ്യതിയാനങ്ങളെയും അവയ്ക്ക് കാരണമായ ജീവിതശൈലിയിലെ അപാകതകൾ പരിഹരിക്കാനുമാണ്. അതുകൊണ്ടാണ് ഏത് പ്രായത്തിലുള്ള ആൾക്കും ഒരേ സമയം വ്യത്യസ്ത രോഗങ്ങൾക്കും രോഗലക്ഷണങ്ങൾക്കും അസ്വസ്ഥതകൾക്കും ആശ്വാസം ലഭിക്കുന്നത്. രോഗമുക്തിക്ക് ആധാരം ഇമ്മ്യൂൺ സിസ്റ്റമാണ്. ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഉത്തമമായി പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കുകയും അതിലൂടെ ശരീരത്തിൻ്റെ സെൽഫ് ഹീലിംഗ് പവറിനെ ഉത്തേജിപ്പിക്കുകയുമാണ് വേണ്ടത്. സ്വയം ജീവിതശൈലി ക്രമീകരിച്ച് ആരോഗ്യം ഉത്തമമാക്കി നിലനിർത്താനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അതിന് കഴിയാതെ വരികയോ ഹൃദ്രോഗവും ക്യാൻസറും പോലുള്ള മാരക രോഗങ്ങൾ സംശയിക്കപ്പെടുമ്പോഴും ഒന്നിൽ കൂടുതൽ രോഗങ്ങളുള്ളവർക്കും മരുന്നുകൾ ദീർഘകാലം ഉപയോഗിക്കേണ്ടി വരുന്നവർക്കും മരുന്നുകൾ കൊണ്ടും അസ്വസ്ഥതകൾ മാറ്റാൻ കഴിയാതെ വരുമ്പോഴും ഓപ്പറേഷൻ ആവശ്യമായി വരുന്നവർക്കുമാണ് ക്ലിനിക്കൽ സപ്പോർട്ടോടെയും സൂപ്പർവിഷനോടെയുമുള്ള ജീവിതശൈലി ക്രമീകരണം ആവശ്യമായി വരുന്നത്. ജീവിതശൈലി ക്രമീകരണത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചും ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തെക്കുറിച്ചും വെബ്സൈറ്റിൽ നിന്നും യൂട്യൂബിൽ നിന്നും അറിയാനാവും. ഡോക്ടറേക്കാൾ അറിവ് നേടാം എന്ന യൂട്യൂബ് സീരീസിലെ വീഡിയോകളും നൂതന സമീപനം എന്ന സീരീസിലെ ആദ്യ വീഡിയോയും നിങ്ങളുടെ രോഗത്തെക്കുറിച്ചുള്ള വീഡിയോകളും ചികിത്സ എങ്ങനെയാകണം എന്ന സീരീസിലെ വീഡിയോയും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാ ശനിയാഴ്ചയും 2:30 ലൈവ് എപ്പിസോഡുകളും നിങ്ങളുടെ രോഗവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞുപോയ എപ്പിസോഡുകളും കാണുന്നത് നല്ലതാണ്. താങ്ക് യു.